ഹൈ ഡിയേഴ്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് കാണിക്കണം എന്ന്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ഇൻ മൈ ലൈഫാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് ആഫ്റ്റർ ഡെലിവറി കെയർ ചെയ്തിട്ടുള്ള സഹ്യ ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഡേയ്സ്. അപ്പോൾ ആ ഒരു ഡേയ്സിൽ ഞാൻ സ്പെഷ്യലി എടുത്ത് വെച്ചിട്ടുള്ള ഒരു ഡേ ആണ് കേട്ടോ കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് കൊയിലാണ്ടി ഉള്ളേരി പറഞ്ഞ സ്ഥലത്തുള്ള സെൻറ്ററിൽ നിന്നാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായത് കേട്ടോ. ഇവർക്ക് കോഴിക്കോട് തന്നെ 2 സെൻ്ററാണ് വരുന്നത്. ഒന്ന് കൊയിലാണ്ടി തന്നെ സ്റ്റേഷൻ്റെ അടുത്ത്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഒരു സെൻറ്റർ. മറ്റേത് ഉള്ളേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പിന്നെ മറ്റൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്, ഇതാ ഇവിടെ കാണിച്ചിട്ടുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള എല്ലാവരുടെയും ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ടുണ്ടായത് ഇവരുടെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാമെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ ഫിസിക്കലി ഉള്ള കണ്ടീഷൻ അറിയാമല്ലോ, അതിൽ നിന്നൊക്കെ മാറി നല്ല പീസ്ഫുള്ളായി നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് ബോഡി തിരികെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എനിക്ക് ഹാപ്പി തന്നിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ, ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് എന്ന് കണ്ടാലോ. അപ്പോൾ ഒരു ദിവസത്തെ കാര്യമായിട്ടോ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാണ്ട് നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റ് ഇവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാട്ടോ. ഓയിലും അതുപോലെ തന്നെ ഫേസ് പാക്ക് ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ തന്നെ ആയിട്ടുള്ള പ്ലസ് പോയിന്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു ഡെലിവറി കെയർ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് 10:30 മണിക്കുള്ളിൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഹെയർ ഓയിലിംഗ് ആണ്. അപ്പോൾ ഇവർ തന്നെ ഉണ്ടാക്കിയ നാച്ചുറൽ പ്രൊഡക്റ്റ് കൊണ്ട് യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ ആ ഒരു ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. മുടി കൊഴിച്ചാൽ മാറാനും നമ്മളെ സ്ട്രെസ് റിലീഫ് ആക്കാനും അതുപോലെ തന്നെ മുടി വളരാനും താരനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഹെയറിൽ ഈ ഒരു സമയത്തും അല്ലാതെ തന്നെ ഉണ്ടായിട്ടുള്ള എല്ലാ ഡാമേജ് ആയിട്ടുള്ള കാര്യങ്ങളും മാറ്റാൻ ഈ ഒരു ഹെയർ ഓയിലിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് വാങ്ങിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്താ, ആദ്യം തന്നെ ഹെഡ് മസാജാണ്. നല്ല രീതിയിൽ ഒരു 15 മിനിറ്റിലധികം നമുക്ക് ഹെഡ് ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് തരും. അതിനുശേഷമാണ് നമുക്ക് അതിൽ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ചെയ്യുന്നതിനേക്കാളും ഇരട്ടീൻ്റെ ഇരട്ടിയുള്ള റിസൾട്ടാണ്. കാരണം അത്രയും നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി ഹെഡിനെ അത്രയും റിലീഫ് ആക്കിയതിന് ശേഷമാണ് നമുക്കതിൽ പാക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ അത്രയും എഫക്റ്റീവ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊക്കെ ഞാൻ ലൈഫിൽ ഇത്രയും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് ഇറങ്ങിയവർക്കറിയാം അത്രയും പെയിൻഫുള്ളാണ്, അത്രയും നമ്മൾ ഫിസിക്കലി നമ്മൾ വീക്കായിട്ട് ഇറങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി ആ ഒരു ഫീലിംഗ്സ് എന്നൊക്കെ മാറി നമ്മൾ റിലീഫ് ആക്കി തരുന്നുള്ളതാണ് ഈ ഒരു ഹെഡ് മസാജ് എന്ന് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഹെഡിൽ ഒരു 15 മിനിറ്റിലധികം നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം ഹെയർ ഓയിൽ അവർ തന്നെ ഉണ്ടാക്കിയ ഹെയർ ഓയിൽ നമുക്ക് കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് തരും. അതിനുശേഷം പിന്നെയും ഓയിൽ ചെയ്തതിന് ശേഷം മസാജിങ് പിന്നെയും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് പാക്ക് ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നതും സഹ്യയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നാച്ചുറൽ പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതും മുടി കൊഴിച്ചാൽ മാറ്റാനും മുടി നല്ല രീതിയിൽ വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പം ആ ഒരു പാക്കും കൂടി ഇട്ടാൽ തലയിൽ ഭയങ്കര തണുപ്പാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ആ ഒരു നല്ല ഒരു റിലീഫ് കിട്ടുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു പീസ്ഫുൾ ഫീൽ, അത് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നുള്ളത് നമുക്കത്രയും നമുക്ക് അതൊരു നമുക്ക് അനുഭവിച്ചാൽ മാത്രം പറയുന്ന ഒരു കാര്യമാണ്. എത്രത്തോളം എനിക്കത് വാക്കുകൊണ്ട് പറഞ്ഞുതരാൻ പറ്റുന്നില്ലത് അറിയില്ല കേട്ടോ. അപ്പോൾ അത്രയും നല്ല റിലീഫ് ആക്കി തന്നതിന് ശേഷം പാക്ക് ഇട്ടിട്ട് അതും നമുക്ക് തലയിൽ നല്ല രീതിയിൽ പിടിക്കാനുള്ള സമയമുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ ഡെലിവറി കെയറിങ്ങിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങും. അതിൽ മെയിനായിട്ട് നമുക്ക് വരുന്ന ഒരു കാര്യമാണ് ഒരു പിക്ചറാണ് നല്ല തിളച്ച വെള്ളം, അതായത് കുറേ ഇലകളൊക്കെ ഇട്ട് നല്ല വെട്ടി തിളപ്പിച്ച വെള്ളം എടുത്ത് വയറിലേക്കും ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ പ്രായമില്ലവരെടുത്ത് എറിഞ്ഞു കുളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനൊക്കെ എൻ്റെ മൈൻഡിൽ ആ ഒരു പിക്ചർ ആലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നുമല്ല, ആ ഒരു കുളിയൊന്നും അല്ല ശരിക്കും പ്രസവരക്ഷയിലുള്ള കുളി എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്തത് ആ സഹ്യയിൽ വന്നതിന് ശേഷം കേട്ടോ. കാരണം അത്രയും തിളച്ച വെള്ളം എടുത്ത് ഒഴിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഞാൻ നേരിട്ട് അവിടുത്തെ സ്റ്റാഫിനോടായാലും ആൾക്കാരോടൊക്കെ ഫസ്റ്റ് ഡേ ചോദിച്ചൊരു കാര്യമാണ് തിളച്ച വെള്ളത്തിനാണോ കുളിപ്പിക്കുക. അന്നേരം അവർ പറഞ്ഞൊരു കാര്യമാണ് അത്രയും തിളച്ച വെള്ളം ഒഴിച്ച് കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, അത് സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ കുളിപ്പിക്കും, അതൊരു നോർമൽ നമ്മൾ ബോഡിയിൽ തട്ടുമ്പോൾ ആവശ്യമായിട്ടുള്ളൊരു ചൂട് അത് മാത്രം മതി, അല്ലാണ്ട് തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു ഡയലോഗ്, ആ ഒരു സെൻറ്റൻസ് കേട്ടപ്പോൾ തന്നെ പകുതിയിലധികം ആശ്വസിച്ച ഒരാളാണ് കേട്ടോ ഞാൻ. കാരണം നമുക്ക് നോർമലി ആ ഒരു സ്റ്റിച്ചിൻ്റെ പെയിൻ ഉണ്ട്, ഇരിക്കാൻ പറ്റാത്ത ഒരു ആ ഒരു സമയമാണ്. ആ ഒരു സ്ഥലത്തേക്ക് ആ ഒരു സമയത്ത് ഒരു തിളച്ച വെള്ളം കൂടി എടുത്ത് ഒഴിച്ച് ഡെയിലി ഒരു 14-17 ദിവസം കുളിക്കുക എന്ന് പറഞ്ഞാലൊരു അവസ്ഥ ആലോചിച്ച് നോക്കി എത്ര ഭയാനകമാണ്. ഞാനൊക്കെ അതൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച ഒരാളാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സഹ്യയിൽ വന്നിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടിയതിന് ശേഷം ആ ഒരു 14 ദിവസം പോയതുപോലും അറിയാണ്ട് ഞാൻ ഹാപ്പി ആയിട്ടുണ്ടായ ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഹെഡ് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയർ പാക്ക് ഇടുമ്പോൾ
അവർ അവിടെ തന്നെ ഉണ്ടാക്കിയ ഹെയർ പാക്ക് ആട്ടോ, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് യൂസ് ചെയ്തത്. അപ്പോൾ ആ ഒരു പാക്കും കൂടി കംപ്ലീറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ബണ്ണായിട്ട് നമുക്കിവിടെ ഹെഡിൽ കെട്ടിത്തരും, ഏറ്റവും മുകളിലായിട്ട് കെട്ടിത്തരും. അതിനുശേഷമാണ് നമുക്ക് ബോഡി മസാജിങ്ങും ഫേസ് മസാജിങ്ങിലേക്കും കടക്കുന്നത്. അപ്പോൾ ഹെഡിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ കെട്ടി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഫേസ് മസാജിങ്ങും ഓയിലിങ്ങും അതുപോലെ തന്നെ പാക്ക് ഒക്കെ ഇട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഓരോ സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ ഹെഡ് ചെയ്യും, പിന്നെ ഫേസ് ചെയ്യും, പിന്നെ ഫുൾ ബോഡി. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇൻഡിവിജ്വൽ പേഴ്സണെ ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് എന്താണോ ആവശ്യമായിട്ടുള്ള എക്സ്ട്രാ ട്രീറ്റ്മെൻറ്റ് അത് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തു തരുന്നത്. അപ്പോൾ ഓരോ ഡെലിവറിക്കും ഓരോ തരം എക്സ്പീരിയൻസ് ആയിരിക്കും ഓരോരാൾക്കും. അതുപോലെ തന്നെ അവർക്കുള്ള കണ്ടീഷൻസും ഓരോ രീതിയിലായിരിക്കും. എല്ലാവർക്കും ബാക്ക് പെയിൻ ഉണ്ടാവണമെന്നില്ല, എല്ലാവർക്കും നീര് വരണമെന്നില്ല, എല്ലാവർക്കും ബോഡി പെയിൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഓരോ ആൾക്കാരെയും ചെക്ക് ചെയ്തിട്ട് അവർക്കുള്ള പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ എന്താ, ആദ്യം തന്നെ ഇവിടെ തന്നെ സഹ്യയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഫേസിനെ മസാജ് ചെയ്യേണ്ട ഓയിൽ ആദ്യം തന്നെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഫേസ് മസാജ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു മസാജിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നത് നമ്മളെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയിട്ടും അതുപോലെ തന്നെ ഡെലിവറി ടൈം വരുന്ന ആ ഒരു ഡാർക്ക് കളറൊക്കെ മാറ്റിയിട്ടൊക്കെ നമുക്ക് നല്ല ഫേസ് നല്ല ഗ്ലോ ആയിട്ടും നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നോർമലി അറിയാലോ ഈ ഒരു ഡെലിവറി ടൈമിൽ ഒരുപാട് പേർക്ക് വരുന്നതാണ് നമ്മൾ കഴുത്തിന് ചുറ്റും കറുത്ത കളറും അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെയൊക്കെ നല്ല ഡാർക്ക് കളറൊക്കെ വന്നിട്ട് ആകെ വൃത്തിയേടായിട്ടുണ്ടാവും മുഖം, അതുപോലെ തന്നെ കുരുവൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബോഡി കണ്ടീഷൻ നോക്കി നിങ്ങളുടെ ആ ഒരു സമയത്തെ ആ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി പറയുകയാണെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ സ്റ്റാഫ് ഒരു പേഴ്സണെ വെച്ചിട്ട് എന്നും അവൈലബിൾ ആയിരിക്കും. അവരെന്നെയായിരിക്കും നമ്മുടെ കാര്യങ്ങൾ മാക്സിമം നോക്കുന്നത്. ചിലപ്പോൾ അത് രണ്ടാൾക്കാരുണ്ടാവും കേട്ടോ, അതൊക്കെ ആ ഒരു ടൈമിലത്തെ ആ ഒരു സിറ്റുവേഷൻ പോലെ ഇരിക്കും. പക്ഷേ ഒരു സ്റ്റാഫ് എന്തായാലും ഒരു പേഴ്സണെ വെച്ചിട്ട് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും നമുക്കുള്ള ആ ഒരു സൊല്യൂഷൻ കണ്ടെത്തി തരാനും എന്നും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല കാര്യമല്ലേ. അപ്പോൾ നമ്മളുടെ കൂടെ തന്നെ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. പിന്നെ പ്രസവരക്ഷ വീട്ടിൽ തന്നെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, എന്നാൽ വീട്ടിൽ ചെയ്തു കൊടുക്കാൻ ആൾക്കാരില്ലാത്തവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ വന്നിട്ടും അവർ സർവീസ് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കോഴിക്കോടിന് പുറത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് താമസവും ഭക്ഷണവും കൂടി അറേഞ്ച് ചെയ്യേണ്ടി വരും. പക്ഷേ എല്ലാം അവർ ചെയ്തു തരും. എന്തായാലും ഈ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ടും അതുപോലെ തന്നെ ചിലവർക്കൊക്കെ ഡിപ്രഷനും അതുപോലെ തന്നെ മൂഡ് ഓഫ് ഒക്കെ ആയിട്ട് കാണാൻ പറ്റുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവരുടെ ഈ ഒരു മസാജിങ്ങും ഹെഡ് മസാജിങ്ങും ഒക്കെ കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അനുഭവിച്ചു കൊണ്ട് പറയുകയാണ്. നമുക്ക് ഈ ഒരു സമയമൊക്കെ കുഞ്ഞുമാവൻ്റെ കരച്ചിലും നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷനും ഒക്കെ കൂടി ആയി വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമ്മളൊരു മെൻ്റലി ഡൗൺ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ കൂടി ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആ ഒരു നമ്മൾ വീട് ഹോസ്പിറ്റലിൽ നിന്നില്ല ആ ഒരു അറ്റ്മോസ്ഫിയറിന് മാറി നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് നല്ല നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സമയം അതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒന്നിൽ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ട്. 24 മണിക്കൂറും ഡോക്ടറുടെ സഹായം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കൊണ്ടും ഞാൻ അവിടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആ ഒരു 14 ദിവസം പോയതുപോലും അറിയാണ്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് എനിക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തോന്നിയതും ഫീൽ ചെയ്തതായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ചെയ്തിരുന്ന ആ ഒരു മസാജിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നീരൊക്കെ കുറയാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നീരുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ആ ഒരു സമയത്ത് ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മിസ്സായിപ്പോയി. കാരണം ഡെലിവറിക്ക് മുന്നേ ഒക്കെ നീര് കാലിനും കൈക്കും ഒക്കെ മെയിൻലി കാലിന് നല്ല നീരൊക്കെ വെച്ചിട്ട് ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമല്ലേ. പക്ഷേ എനിക്ക് അങ്ങനെ അത്രയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഡെലിവറി കഴിഞ്ഞിറങ്ങിയപ്പോൾ കംപ്ലീറ്റ് നീരെന്ന് പറഞ്ഞാൽ ഏകദേശം ബോഡി പോർഷൻ നമ്മുടെ തൊടയൊക്കെ വരുന്ന ഭാഗം മുതൽ ഫിംഗർ ടിപ്പ് വരെ ഏകദേശം ഒരു ബലൂണൊക്കെ പോലെ വീർപ്പിച്ച പോലെ കേട്ടോ ഞാൻ ഉണ്ടായത്. അത്രയും സ്ട്രെസ്സും അത്രയും പെയിൻഫുള്ളായിട്ടും നീരൊക്കെ വന്ന് നടക്കാൻ പറ്റാണ്ടൊക്കെ ആയിട്ട് ആകെ സീനായിരുന്നു. അപ്പോൾ എൻ്റെ ഡെലിവറീൻ്റെ കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർസെപ്സ് ഡെലിവറി ആയിരുന്നു. അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ ബോഡി നല്ല വീക്കായിരുന്നു. പക്ഷേ ഈ ഒരു 14 ദിവസം ഞാൻ ചൂസ് ചെയ്തത് എന്തോ എൻ്റെ ഭാഗ്യം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ. കാരണം ആ ഒരു 14 ദിവസം ഫസ്റ്റ് 3 ദിവസത്തിൽ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായെന്ന് മാത്രമല്ല നീരൊക്കെ കംപ്ലീറ്റ് പോയിട്ട് എനിക്ക് നല്ല നോർമലി എൻ്റെ കാലെങ്ങനെയാണോ അതുപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാര്യമാണല്ലേ നമ്മൾ സ്ട്രെച്ച് മാർക്കും അതുപോലെ തന്നെ വയറിൻ്റെ അടുത്തൊക്കെ കംപ്ലീറ്റ് കലയൊക്കെ വന്നിട്ട്. അപ്പോൾ അത് മാറാനും ഇവരുടെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. പ്രസവരക്ഷ ഓയിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓയിൽ വെച്ചിട്ടാണ് നമ്മുടെ വയറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഉഴിഞ്ഞു തടുക എന്നൊക്കെ പറയും. അങ്ങനെ നല്ല രീതിയിൽ തടി സെറ്റാക്കി എനിക്കൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ടും അതേ സെയിം നമ്മളെ കുഞ്ഞാവ ഉണ്ടാകുമ്പോണ്ടായ വയറ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു 4ാമത്തെ ദിവസം മുതൽ കംപ്ലീറ്റ് ഒന്ന് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ബോഡി മസാജിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേദ വെള്ളത്തിൽ തന്നെ നമ്മൾ കുളിച്ചിട്ടൊക്കെ
ഇറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും നീരിറക്കൊന്നും ഇല്ലാതിരിക്കാൻ ആസ്നാദി വെച്ചതിന് ശേഷം നമ്മൾ കണ്ണൊക്കെ എഴുതുണ്ടോ. കണ്ണെഴുത വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയ കൺമഷിയാണ്, അതും ഒരു പ്ലസ് പോയിന്റാണ്. കുഞ്ഞു ആൾക്കൊക്കെ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് ആ ഒരു കൺമഷിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു മൂക്ക് അടച്ചിട്ട് വായിലൂടെ പുക വിടുന്നുണ്ടല്ലോ, ഈ ഒരു സംഭവത്തിന് പറഞ്ഞാൽ ധൂമപാനം എന്നാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് നോസിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും, അതുപോലെ തന്നെ ജലദോഷം, തുമ്മൽ, എന്തെങ്കിലും അലർജി ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനും, നല്ല റിലീഫായിട്ട് ശ്വസിക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് ധൂമപാനം. ചെറുതായിട്ടൊരു നീറ്റലൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞാലുള്ള സമാധാനം സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് വരുന്ന സ്റ്റെപ്പ് പറഞ്ഞാൽ കേശധൂപനം എന്നാണ്. നമ്മൾ മുടിക്കായ ഇല്ലാതിരിക്കാനും, അതുപോലെ തന്നെ മുടിയിൽ വെള്ളം നിന്നിട്ട് നമുക്ക് കുറേ ഇച്ചിനസ്സും അതുപോലെ തന്നെ താരനൊക്കെ വരുമല്ലോ, അതൊന്നും ഇല്ലാതിരിക്കാനും മുടി നല്ല രീതിയിൽ വളരാനൊക്കെയാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഉണക്കിയിട്ട് കിട്ടും. അതുമാത്രമല്ല ഇതിൻ്റെ മണം പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ, അത്രയും നല്ല അടിപൊളി മണമാണ്. എനിക്കതാണ് ഫീൽ ചെയ്തത് പേഴ്സണലി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, നമ്മളുടെ ഓരോ പാർട്ടും, ബോഡിയിലെ ഓരോ പാർട്ടും, ഹെഡ് മുതൽ കാലിൻ്റെ ഫിംഗർ ടിപ്പ് വരെയുള്ള കാര്യം ഒരു പാർട്ട് പോലും വിടാണ്ട് അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതും സ്പെഷ്യൽ ട്രീറ്റ്മെൻ്റ് ആണ്, അതും നല്ല രീതിയിൽ നമുക്ക് റിലീഫായിട്ടും നല്ല രീതിയിൽ റിലാക്സ് ആക്കിയിട്ടും അവർ ചെയ്യുന്നത്. കാരണം നമുക്കൊരു ചേച്ചീനെ പോലത്തെ, അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള ഒരാളെ ഫീലാണ് കേട്ടോ. നമുക്ക് വേറൊരാളെടുത്ത് പോയിട്ടാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്, അങ്ങനത്തെ ഒരു ഫീലുമില്ല. നമ്മൾ ചേച്ചി അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾ നമുക്ക് ട്രീറ്റ് ചെയ്യുന്നത്, നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയിട്ടിരിക്കുന്നത്, അങ്ങനൊരു ഫീലാണ് കേട്ടോ. അതുപോലെ നല്ല ഫ്രണ്ട്ലി ആണ്, നമുക്ക് എന്തും ഷെയർ ചെയ്യാം, നമുക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുത്താൽ ആ ഒരു പെയിൻ മാറ്റുന്ന രീതിയിലും അവർ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർമലി അറിയാലോ, ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ നല്ല ചാടിയ വയറൊക്കെ ഉള്ള പ്രശ്നം എല്ലാവരും പറയുന്നതാണ്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും ഇടാൻ പറ്റാത്ത ഒരു അവസ്ഥ. അതൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് ചെയ്യേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ വയറ് നല്ല രീതിയിൽ മുറുക്കി കെട്ടി കൊടുക്കുക. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഫോളോ ചെയ്ത് വരുന്ന ഒരു കാര്യമാണ്. നല്ല രീതിയിൽ നല്ല കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ നല്ല മുറുക്കി അങ്ങ് കെട്ടിത്തരും. നമുക്ക് ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു വയറിന് വന്ന മാറ്റം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ. ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ട്. അതിൽ ഇൻക്ലൂഡഡ് ആണ് എന്തായാലും പയർവർഗ്ഗങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ ഇലക്കറികളും മുട്ടയും ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവരുടെ ട്രീറ്റ്മെന്റ് പോലെ തന്നെ ഫുഡിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, അത്രയും അടിപൊളിയാണ്. അതൊക്കെ വെച്ചിരുന്ന ചേച്ചിമാരായാലും നല്ല ഫ്രണ്ട്ലി ആണ്. നമ്മളൊക്കെ നമ്മളൊരു വല്യമ്മേന്റെ വീട്ടിൽ പോയി നിൽക്കുന്ന ഒരു ഫീല്, അല്ലെങ്കിൽ നമ്മളൊരു ബന്ധുവിന്റെ വീട്ടിൽ നമ്മളൊരു കുറച്ച് നാൾ അവധിക്കൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീല്. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ജ്യൂസും മസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, എന്തായാലും കണ്ടു നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് സ്പെഷ്യലായിട്ട് നമുക്ക് ലാസ്റ്റ് ദിവസം പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അതിലും നമ്മൾക്ക് നോർമലി ഫേസ് മസാജിങ്ങും ഓയിലിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞവര കിഴി എന്ന് പറയുമ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മളെ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നല്ല കളർ, നമ്മൾ വൈറ്റ് ആയിട്ടുള്ള ടോൺ കിട്ടാനും, നമ്മളെ ബ്ലാക്ക് ആയിട്ടുള്ള വന്നിട്ടുള്ള മാർക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് കുറച്ചും കൂടി വൈറ്റനിങ് ആയിട്ട് നമ്മളെ സ്കിന്നിനെ മാറ്റാനും ഈ ഒരു കിഴി കൊണ്ട് സാധിക്കുന്നുണ്ടോ. അപ്പോൾ നോർമൽ ദിവസങ്ങളിലൊക്കെ മാറിയിട്ട് ലാസ്റ്റ് ദിവസം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സ്പെഷ്യലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കെയറിങ്ങും ആണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ വരുന്നത് നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ വരാം. നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തത് വേറൊരു പാക്കാണ്, ലാസ്റ്റ് ദിവസം നമുക്ക് ഈ ഒരു പാക്കും കൂടി ചെയ്ത് തരുന്നുണ്ട്. അത് മാത്രമല്ല, അപ്പോൾ ഇത്രയൊക്കെ കൊണ്ടാകുമ്പോൾ തന്നെ നമ്മളുടെ ഏകദേശം ഫുള്ളി ബോഡി റിലീഫായി, റിലാക്സ് ആയി, നമ്മളെ പഴയ പോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ബോഡി നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ടോ. അപ്പോൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യം എന്ന് ഇതുപോലെ സ്റ്റീം ബാത്തും കൂടി പ്രൊവൈഡഡ് ആണ്. നമ്മുടെ ബോഡിയിലുള്ള നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ പെയിനും കാര്യങ്ങളൊക്കെ മാറി നല്ല നമ്മൾക്ക് പീസ്ഫുൾ ആയിട്ടുള്ളൊരു ബോഡി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റീം ബാത്തൊക്കെ നമുക്ക് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നോർമലി അറിയാമല്ലോ നമുക്ക് എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ നമ്മൾ ചൂടിങ്ങനെ വെള്ളം തുണിയിലൊക്കെ മുക്കിയിട്ടൊക്കെ ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു എത്ര ആശ്വാസം തരുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് ബോഡിയിൽ കിട്ടുമ്പോൾ എന്തായിരിക്കും എന്ന് അറിയാം, ഊഹിച്ചാൽ പോരെ. അപ്പോൾ ആ ഒരു റിലാക്സേഷൻ തന്നെയാണ് നമുക്ക് ഈ ഒരു സ്റ്റീം ബാത്തിലൂടെ കിട്ടുന്നത്. അത് മാത്രമല്ല നമ്മളെ സ്ട്രെസ് റിലീഫായി കിട്ടാനും, അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ഇൻഡിവിജ്വലായിട്ട് ഓരോ ആൾക്കുള്ള പ്രോബ്ലം നോക്കിയിട്ടാണ് നമുക്ക് ഓരോ ട്രീറ്റ്മെൻറ്റും നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ദിവസം എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ശിരോധാര എന്ന് പറയും കേട്ടോ. നല്ല തണുത്ത് നമുക്കൊരു നമ്മുടെ തലേന്നൊക്കെ കിളിയൊക്കെ പറന്നു പോയ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. സത്യം എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അത്രയും നമ്മൾ ഒന്നുമില്ല, ബ്ലാങ്ക് ആയിട്ട് അങ്ങനെ ഇങ്ങനെ കിടന്നു പോകും, അത്രയും നല്ല റിലീഫായിട്ട് നമ്മൾക്ക് ഈ ഒരു സ്റ്റെപ്പും കൂടി ചെയ്ത് കഴിയുമ്പോഴേക്കും
നമ്മളെ ബോഡി അങ്ങനെ മാറിയിട്ടുണ്ടാവും കേട്ടോ. കാരണം ഒന്നും വെയിറ്റ് ഇല്ലാണ്ട് നമ്മൾ അത്രയും നല്ല റിലാക്സ് ആയിട്ട് നമ്മളവിടെ കിടന്നു കൊടുക്കും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പും കൂടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തണുത്ത കഷായത്തിലാണ് നമ്മളെ ഈ ഒരു തല നമുക്ക് കഴുകി തരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കഷായത്തിലുള്ള ആ ഒരു തല കഴുകുന്നതിലൂടെ നമുക്ക് തലയിലുള്ള സ്ട്രെസ്, നമുക്ക് നല്ലൊരു തലയിൽ നിന്ന് ഒരു കിളിയൊക്കെ പോയ പോലത്തെ ഒരു ഫീൽ ആയിരിക്കും കേട്ടോ. നല്ല സ്ട്രെസ് റിലീഫായിട്ട് നല്ല ഉറക്കം കിട്ടാനോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതാണ് എനിക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റിൽ കിട്ടിയിട്ടുള്ള കുറേ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കുഞ്ഞാവനെയും അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അവരെ കുഞ്ഞാവനെ മാറ്റി നിർത്തുന്നില്ല. കുഞ്ഞാവക്ക് വേണ്ട കുളി എങ്ങനെയാണ്, കുഞ്ഞ് ബോഡി മസാജിങ്ങും അതുപോലെ തന്നെ എങ്ങനെ ഹെഡ് മസാജിങ്ങും എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു പാക്കേജിൽ. മിനിമം ഒരു 14 ദിവസത്തെ പാക്കേജെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും കേട്ടോ. കാരണം ഒരു ഡെലിവറി കഴിഞ്ഞ് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, അനുഭവിച്ചതുകൊണ്ട് മാത്രം പറയുന്നതാണ്. അപ്പോൾ ആ ഒരു ബോഡി പെയിനും ഫിസിക്കലിയും എല്ലാം നമ്മൾ ഡൗൺ ആയിട്ടുണ്ടാവും. അതൊക്കെ മാറി നമ്മൾ പഴയ പടി നല്ല ഉഷാറായിട്ട് തിരിച്ചു വരാൻ ഇതുപോലെ ഒരു 14 ദിവസം നിങ്ങൾ മാറ്റിവെക്കാൻ നോക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉള്ള ഒരു അസറ്റ് തന്നെയായിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയുടെയൊക്കെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അമ്മക്കൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എന്നെ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നും അറിയില്ല, അതുപോലെ തന്നെ എന്നെ നോക്കേണ്ടത് തന്നെ ഇത്രയും ടാസ്ക് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ കുഞ്ഞുമാവിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ കുഞ്ഞുമാവിൻ്റെയൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ നോക്കിയാൽ മാത്രമേ അതെന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് മാറ്റാനുണ്ടെങ്കിൽ, അതായത് ചിലവർ പറയുമല്ലോ മൂക്ക് പാലം ശരിയാക്കാൻ, കാലിൻ്റെ ശരിയാക്കാൻ അങ്ങനെ, അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ അത് എഫക്റ്റീവ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം ഇതൊന്നും അറിയാത്ത ഒരാൾ ചെയ്യുമ്പോൾ ഒരു അവസ്ഥ ആലോചിക്കുക, എൻ്റെ അമ്മയ്ക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം അതൊക്കെ മാറി എൻ്റെ അമ്മക്ക് നല്ല ടെൻഷൻ റിലീഫായിരുന്നു ഈ ഒരു സമയമൊക്കെ. കുഞ്ഞാവൊക്കെ നല്ല രീതിയിൽ നിന്നു, അതുപോലെ തന്നെ നല്ല രീതിയിൽ കുളിക്കാനൊക്കെ അവരും പഠിപ്പിച്ചു, അമ്മ കണ്ടു പഠിച്ചു എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ നല്ല രീതിയിൽ കുഞ്ഞാവിൻ്റെ കാര്യങ്ങളും കൂടി ഇവർ തന്നെ, നമുക്ക് ആരാണോ നമ്മളെ നോക്കുന്നത് അതിലൊരാൾ തന്നെ കുഞ്ഞാവിൻ്റെ കാര്യങ്ങളും കൂടി നോക്കും. അതും നമുക്ക് നല്ല കാര്യമായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇത്രയും നാച്ചുറൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് കുഞ്ഞുവാവിൻ്റെ കാര്യത്തിലും. നോർമൽ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയ ഓയിൽ തന്നെയാണ് കുഞ്ഞുവാക്ക് ബോഡി മസാജ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല പയർ പൊടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. സോപ്പോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും കുളിപ്പിക്കുമ്പോൾ നല്ല രീതിയിൽ നിൽക്കുന്ന ഈ കുഞ്ഞുവാവ ഇന്ന് കുറച്ച് നല്ല കുശുംഭക്തിയായിരുന്നു. എല്ലാം കൊണ്ടും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. വീഡിയോ എടുക്കുന്നത് അറിഞ്ഞുകൊണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള കരച്ചിലും ബഹളമൊക്കെ കൊണ്ട് എന്നാലും നല്ല രീതിയിൽ ആ ചേച്ചി കുളിപ്പിച്ചെടുത്തു. അപ്പോൾ ബോഡി മസാജിങ് പറയാതിരിക്കാൻ വയ്യ. കുഞ്ഞിൻ്റെ ഏറ്റവും എന്തെങ്കിലും ഡിഫക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് മാറ്റാൻ പറ്റുന്നൊരു ടൈമാണ്. അപ്പോൾ ഇവിടെയും ആ ഒരു കുഞ്ഞുവാക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റും പറയാതിരിക്കാൻ വയ്യ. എല്ലാം കൊണ്ടും അമ്മയും ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു ഈ ഒരു ടൈം കേട്ടോ. കാരണം ഒരുപാട് ടെൻഷൻ അടിച്ച ഒരാളാണ് എൻ്റെ അമ്മ. ഞാൻ എന്തായാലും അമ്മേൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ അമ്മേനോട് തന്നെ ചോദിച്ചിട്ട് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. കാരണം നമുക്കറിയാം ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ വീട് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പണിയൊരുങ്ങാത്ത വീട് എന്നൊക്കെ പറയും പണ്ടുള്ളവർ. എത്ര എടുത്താലും നമുക്ക് തീരാത്ത പണിയുണ്ടാവും. അതുപോലെ തന്നെ അത് എന്നെ നോക്കണം, അതുപോലെ തന്നെ കുഞ്ഞാവിനെ നോക്കണം. എല്ലാം കഴിയുമ്പോഴുള്ള ആ ഒരു അമ്മക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ കഴിയുമ്പോഴുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടൊക്കെ വേറൊരാൾ സഹായിക്കാനില്ലാത്ത ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അനുഭവിച്ചവർക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല റിലാക്സ് ആയിട്ട് ഒരു 14 ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നല്ല നല്ലൊരു കാര്യം തന്നെയായിരിക്കും നമ്മൾ ലൈഫ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞാവിനെയും കുളിപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി കെയറിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് മെഡിസിനും കാര്യങ്ങൾ, ഇതുപോലെ കുറച്ച് അരി കഷായം അതുപോലെ തന്നെ ലേഹ്യം അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിച്ച് കുറച്ച് നാളും കൂടി കഴിക്കേണ്ടതുണ്ട്. അതൊക്കെ കൊണ്ടാവുമ്പോൾ നമ്മൾ ഉള്ളിലത്തെ മുറിവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണങ്ങി നമ്മുടെ ബോഡി നല്ല സ്ട്രെങ്ത് ആയിട്ടും സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ ലാസ്റ്റ് ദിവസം ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ 14 ദിവസത്തെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മറക്കാത്ത, ലൈഫിൽ എന്നും ഓർമ്മിക്കുന്ന നല്ല റിലാക്സ് ആയിട്ടുള്ള ഒരു 14 ദിവസമായിരുന്നു. അപ്പോൾ അമ്മയുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് കേട്ടാലോ. എൻ്റെ പേര് സൂര്യന്ത, എൻ്റെ മോളാണ് സൂര്യ. സൂര്യൻ്റെ ആദ്യത്തെ പ്രസവമായതുകൊണ്ട് എനിക്കൊന്നും കുഞ്ഞിനെയും അവളെയും നോക്കട്ടെ ഒന്നും അത്ര അറിയില്ല. ഞാൻ യൂട്യൂബിലെ ഇടക്കിടക്ക് നോക്കാറുണ്ട്. ഒക്കെ നോക്കുമ്പോൾ സഹ്യനെ പറ്റി നല്ല അഭിപ്രായങ്ങളാണ് കണ്ടത്. അങ്ങനെ നമ്മൾ സഹ്യയിൽ പോയി. ആട എൻ്റെ മോക്കും കുട്ടിക്കും നല്ല ട്രീറ്റ്മെൻറ്റും ആണ് കിട്ടിയത്. അവിടുത്തെ അന്തരീക്ഷവും അവരെ താമസവും ഭക്ഷണവും എല്ലാം നല്ലതായിരുന്നു. ഇനിയും ആർക്കെങ്കിലും പോവാം, നമ്മളെപ്പോലെ ഒന്നും അറിയാത്തവരുണ്ടെങ്കിൽ, കുട്ടീനെ അമ്മേനെ നോക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ സഹ്യയിൽ പോകണം. എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഇത് ഒരിക്കലും കിട്ടാത്ത ഒരു കാര്യമാണ്. അത്രയും നല്ല ട്രീറ്റ്മെൻറ്റാണ് അവർ ചെയ്തു തരുന്നത്. കുട്ടീനെയും അമ്മേനെയും നല്ല രീതിയിൽ അവർ കുളിപ്പിച്ചിട്ടും ഒക്കെ തരുന്നുണ്ട്. ഞാനും
പതിനാല് ദിവസം എൻ്റെ കുട്ടിയെ കുളിപ്പിക്കുന്നതിന് ശ്രദ്ധിച്ച് ഞാനും അതുപോലെ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കുളിപ്പിക്കുകയും ചെയ്യുന്നത്. എല്ലാവർക്കും നല്ല അവിടെ എനിക്ക് അല്ല എൻ്റെ വീട് പോലെ തന്നെ തോന്നിയില്ല. എല്ലാവരും നല്ല സ്നേഹവും സ്നേഹത്തോടെയും നല്ല സന്തോഷത്തോടെയാണ് നമ്മളെല്ലാം പതിനാല് ദിവസം അവിടെ കഴിഞ്ഞത്. ഞാൻ ഇത് പോയിട്ടെങ്കിൽ എനിക്ക് ഏറ്റവും പിന്നെ നഷ്ടമാവട്ടായിരുന്നു എൻ്റെ മോളെയും എൻ്റെ മോളെ കുട്ടിക്കും ഒരു നഷ്ടമായിപ്പോട്ടായിരുന്നു. ഇത് അത്രയും നല്ല സന്തോഷവും നല്ല പരിചരണവും എല്ലാം എനിക്ക് കിട്ടി.